استغفر الله العظيم. ബാക്കിലുള്ള ആൾക്കാരായിരിക്കണോ അവരൊക്കെ അങ്ങോട്ട് എണീറ്റുവാ, ഇതായിരിക്കാൻ പോവാ, ഞാൻ അവിടെ കുത്തിരിക്കാം. തീരെ കഴിയാത്ത ആളുകൾ മാത്രം ഇരിക്കുക, ബാക്കിയുള്ളവരൊക്കെ എണീറ്റു അങ്ങോട്ട് അടുത്തോ. لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله إلا الله لا إله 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 إلا الله محمد رسول الله صلى الله عليه وسلم يا حي يا قيوم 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 برحمتك نستعيذ يا الله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وصحبه وسلم. اللهم صل على سيدنا محمد آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. يعني عربي لو استلتند تبريان ده സ്ഥലത്തിന്റെ പൈസ പറയാനുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം പറഞ്ഞാലും. ദുആ കഴിഞ്ഞതിന്റെ ശേഷം എല്ലാവരും കയ്യിലുള്ള വലിയ സംഖ്യ
ഒരുപാട് ഉദ്ദേശങ്ങളുള്ളവരുണ്ടാകും. നല്ല നെയ്യത്തോടുകൂടെ വലിയ സംഖ്യ ദുആന്റെ ശേഷം കയ്യിൽ തിരക്കൊന്നുമില്ലാതെ പെട്ടെന്ന് കൊടുന്ന് ഏൽപ്പിക്കാൻ അറിയിക്കുകയാണ്. അല്ലാഹു നമ്മ കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവരും നല്ലൊരു സംഖ്യ ഈ മാസായ ലക്ഷ്യത്തിലേക്ക് നൽകണം. ഇൻഷാല്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ അൻഅമ അലൈനാ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫീ നഅമഹു വയകാഫി മസീദ يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد حتى ترضى الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم يا سيدنا يا حبيب الله يا سيدنا يا خير خلق الله صلى الله عليه وسلم خذ بأيدينا قلة حالتنا أدركنا يا رسول الله صلى الله عليه وسلم اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا وشفيعنا وحبيبنا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد يا حي يا قيوم برحمتك نستعيذ إنا نرفع أكفنا إليك راعبين في فضلك راجين من رحمتك متوسلين بجميع من ألمت إليك يا ربنا أجب دعوتنا يا مجيب دعوة الداعين فإنك قلت وقولك الحق ادعوني أستجب لكم فاستجب دعوتنا يا خير الناصرين ويا راحم المساكين ويا أرحم الراحمين يا حي يا قيوم برحمتك نستعيذ ليس لدينا عمل يقربنا إليك بعد الإيمان إلا محبة أنبيائك وأوليائك وعلماء دينك والصالحين نسألك بحقهم يسر عسيرنا اللهم يسر عسيرنا اللهم يسر عسيرنا وسهل أمورنا وفرج همومنا وطول أعمارنا وطهر قلوبنا واستر عيوبنا واشف أمراضنا وأمراض مرضانا وأمراض من أوصانا واقض حوائجنا وأد ديوننا وحصل مرادنا ومراد من أوصانا وبارك لنا فيما أعطيتنا وأعزنا ولا تذلنا بين رؤوس الخلائق لا في الدنيا ولا في الآخرة بفضلك وجودك يا أكرم الأكرمين وبجاه نبيك المصطفى محمد الله عليه وسلم يا مطهر القلوب طهر قلوبنا من الكبر والرياء والحسد والعجب والنفاق والشهوة ومن سائر سوء الخلق يا حي يا قيوم أحي قلوبنا بنور معرفتك يا رب العالمين اللهم اختم آجالنا ناطقين بكلمة التوحيد في ليلة الجمعة أو في نهارها مع الإيمان التام والتوبة الخالصة يا ذا الجلال والإكرام اللهم أصلح لنا ديننا الذي هو عصمة أمرنا وأصلح لنا دنيانا التي فيها معاشنا وأصلح لنا آخرتنا التي فيها معادنا واجعل الحياة زيادة لنا في كل خير واجعل الموت راحة لنا من كل شر أرحم الراحمين يا الملك الجبار يا ربي يا سيدنا يا رسول الله يا سيدنا يا حبيب الله يا سيدنا يا خير خلق الله
صلى الله عليه وسلم خذ بأيدينا خلط حيلتنا أدركنا يا رسول الله صلى الله عليه وسلم اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله وصحبه حق قدره ومقداره العظيم أرحم الراحمايا هل ملك الجبار يا الله നിന്റെ ഫളൽ കൊണ്ട് റഹ്മത്തുൽ ലിലാലമീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സലഫ് കൊണ്ട് മിസ്കീൻമാരായ ഞങ്ങളെ നീ കബൂലാക്കണം അല്ലാഹ്, നീ കബൂലാക്കണം അല്ലാഹ്, നീ കബൂലാക്കണം അല്ലാഹ്. എത്ര വലിയ തെറ്റുകുറ്റം പോരായ്മ ഞങ്ങൾക്കുണ്ടെങ്കിലും റബ്ബാകുന്ന നീ നിന്റെ ഹബീബായ തങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് മാപ്പാക്കിയിട്ട് നീ ഞങ്ങളെ കബൂലാക്കി തരണം റഹ്മാന്. ഈ മുത്തബറക്കായ സദസ്സിലും ഞങ്ങളുടെ ജീവിതത്തിലും പറഞ്ഞ മുഴുവൻ സ്വലാത്തുകളും സലാമുകളും തങ്ങളെ മദഹുകളും അവിടുത്തെ മഹനീയ ഹളറത്തിലേക്ക് നീ എത്തിക്കണം അല്ലാ. അവിടത്തോടുള്ള ഹബ്ബിനാൽ ഞങ്ങളെ കൽബ് നിറക്കണം റബ്ബെ. അവിടത്തോടുള്ള ഇഷ്ഖ് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണം അല്ലാ. അവിടുന്ന് പഠിപ്പിച്ച അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി നീ ഞങ്ങളെ കബൂലാക്കണം അല്ലാ. ഞങ്ങളുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും നിന്റെ ദീനിന്റെ പ്രവർത്തനമായി നീ സ്വീകരിക്കണം അല്ലാ. സാധുക്കളായ ഞങ്ങൾ മഹസൂമിങ്ങളായ അമ്പിയാക്കളല്ല, മഹബൂബങ്ങളായ ഔലിയാക്കളല്ല. ജീവിതത്തിന്റെ പല രംഗത്തും ദുർബല നിമിഷങ്ങളിൽ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ രഹസ്യമായും പരസ്യമായും വലുതും ചെറുതുമായും സംഭവിച്ചവരാണ് അല്ലാ. നീ ഞങ്ങൾക്ക് മാപ്പാക്കണം റബ്ബേ. ഞങ്ങളെ ദോഷങ്ങളെ കൊണ്ട് ഞങ്ങളെ സൃഷ്ടിക്കല്ല അല്ലാ, ദോഷങ്ങൾ കാരണം ഞങ്ങളെ ഹാസിരികളിൽ പെടുത്തല്ല റബ്ബേ. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. ഞങ്ങളുടെ ദോഷങ്ങൾ പുറത്ത് മാപ്പാക്കണം അല്ലാ, ഖാസിരീങ്ങളിൽ പെടുത്തല്ല റബ്ബേ. ദോഷങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ബലാഹുകൾ നൽകല്ല അല്ലാ, ദോഷങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് പരീക്ഷണങ്ങൾ നൽകല്ല റബ്ബേ. ഞങ്ങളിൽ ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത പരീക്ഷണം നൽകല്ല റഹ്മാൻ. അർഹമു റഹീമായ അൽ മലികുൽ ജബ്ബാറായ അല്ലാ, നിന്റെ സ്വാലിഹീങ്ങളെ കൽബ് പോലെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണം റഹ്മാൻ. കിബറു ഹസദ് റിയാ ഉജുബ് നിഫാഖ് ശഹവത്ത് പോലുള്ള മുഴുവൻ ദുസ്വഭാവങ്ങളും കൽബിൽ നിന്ന് നീക്കിയിട്ട് അല്ലാഹുമ്മ നവ്വർ ഖുലൂബന, അല്ലാഹുമ്മ നവ്വർ ഖുലൂബന ബിനൂരി മഅരിഫതിക വഹിദായതിക വംല ഖുലൂബന ബിമഹബ്ബതിക വമഹബ്ബതി ഹബീബിക സയ്യിദനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളെ കൽബ് നന്നാക്കണം റഹ്മാൻ. കിബറ ഹസദ് റിയാ ഉജുബ് നിഫാഖ് ശഹവത്ത് പോലുള്ള മുഴുവൻ ദുസ്വഭാവങ്ങളും കൽബിൽ നിന്നും ജീവിതത്തിൽ നിന്നും മാറ്റിത്തരണം അല്ലാ. നിന്റെ മഅരിഫത്തിന്റെ നൂറ് കൊണ്ട് കൽബുകൾ പ്രകാശിപ്പിക്കണം അല്ലാ. ഈമാനും തഖ്വയും നാഫിയാ ഇൽമും വറഉം ഏറ്റി നിലനിർത്തണം റബ്ബേ. ഹറാമിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാ. ഹറാമുമായി ബന്ധപ്പെടുത്തി നീ ഞങ്ങളെ നശിപ്പിക്കല്ല റബ്ബേ. ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുത്തല്ല അല്ലാ. എല്ലാ ഹറാമിൽ നിന്നും നിന്റെ സ്വാലിഹികളെ കൊണ്ട് നീ ഞങ്ങളെ സംരക്ഷിക്കണം റഹ്മാനേ. അർഹമുർ റഹീമായ അൽ മലികുൽ ജബ്ബാറായ റബ്ബേ, ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാര്, മശായിഖന്മാര്, ശിഷ്യന്മാര്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം നൽകിയവര്, ബന്ധപ്പെട്ട് ദുആ കൊണ്ടേൽപ്പിച്ച് ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഈ മഹത്തായ സമ്മേളനവുമായി പ്രവർത്തിക്കുന്ന വളണ്ടിയർമാര്, കമ്മിറ്റിക്കാര്, ഉസ്താദുമാര്, സംബന്ധിച്ചവര്, രാഷ്ട്രീയക്കാര്, മന്ത്രിമാരടക്കം രാഷ്ട്രീയ സാമൂഹിക സുന്നത്ത് ജമാഅത്തിന്റെ നേതൃസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കാരണവന്മാര്, പ്രവർത്തകരടക്കം ആര് ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ടോ, ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ടോ, ഞങ്ങളെ സ്ഥാപനത്തിന്റെ സ്ഥലത്തിന് വേണ്ടി 5 സെന്റും 10 സെന്റും 1 സെന്റും ഒക്കെ കഴിവിനനുസരിച്ച് പറഞ്ഞ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, ഞങ്ങളെ ബായാറ് മുജമ്മഅ് സ്വലാത്തിൽ സംബന്ധിക്കാൻ നാട് ജില്ലകളും സംസ്ഥാനങ്ങളും താണ്ടിയിട്ട് ഗൾഫ് നാട്ടിൽ നിന്ന് വരെ സ്വലാത്തിൽ സംബന്ധിക്കാൻ വേണ്ടി എത്തുന്ന പ്രിയപ്പെട്ട വിശ്വാസികളുണ്ട്. അർഹമുർ റഹീമായ അല്ലാഹ് ഞങ്ങളെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ ആഴ്ചയിൽ ബഹ്റൈനിൽ ചെന്നപ്പോ സ്ഥാപനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളടക്കം വിശിഷ്യ ഗൾഫ് നാട്ടുകൾ ഉൾപ്പെടെ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നവരുണ്ട്. അർഹമുർ റഹീമായ റബ്ബ് അൽ മദീന സ്ഥാപനവുമായി മറ്റ് സ്ഥാപനങ്ങളുമായി അല്ലാഹ് ഇന്നുവരെ സംഭവിച്ച സകല തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്കും അവർക്കും നീ മാപ്പാക്കണം അല്ലാഹ്.
അവരുടെയും ഞങ്ങളുടെയും കാര്യങ്ങൾ എളുപ്പമാക്കണം റബ്ബേ. വിഷമങ്ങൾ തീർക്കണം അല്ലാ, ബുദ്ധിമുട്ടില്ലെന്നും സലാമത്ത് നൽകണമല്ലോ. പലവിധ രോഗങ്ങളെ കൊണ്ടും കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട്. മാരകമായ ക്യാൻസർ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പിടിപെട്ടിട്ട്, കണ്ണിന് ക്യാൻസർ പിടിപെട്ടിട്ട് കണ്ണ് രണ്ടും പുറത്തേക്ക് വന്ന 12 വയസ്സുള്ള ഷീബുകയിലുള്ള ഒരു കുട്ടിയെ സ്വലാത്തിന് കൊണ്ടുവന്നിരുന്നു. ശ്വാസകോശത്തിൽ ക്യാൻസർ സംഭവിച്ചിട്ട്, നാവിന് ക്യാൻസർ സംഭവിച്ചിട്ട്, സ്തനത്തിന് ക്യാൻസർ സംഭവിച്ചിട്ട്, ബിന്ദുവാരത്തിൽ ക്യാൻസർ സംബന്ധിച്ച് സംഭവിച്ചിട്ട്, മിംസ് കോട്ടക്കൽ ഹോസ്പിറ്റലിൽ ദാരുണമായ നിലയ്ക്ക് ഡോക്ടർമാര് കൈവിട്ടിട്ട് വേദന കൊണ്ട് സഹിക്കാൻ കഴിയാതെ പെടം പെടയുന്ന സുഹൃത്തുൾപ്പെടെ അർഹമുർ റഹീമായ അല്ലാഹ് മൂത്രപ്പൈലിന് ക്യാൻസർ ബാധിച്ചിട്ട്, കൈകാലുകൾക്ക് ക്യാൻസർ ബാധിച്ചിട്ട് പ്രയാസത്താൽ ഞെരുങ്ങുന്നവരുണ്ട്. സകല ക്യാൻസറും സുഖപ്പെടുത്തണം റബ്ബേ. ഞങ്ങളിൽ നിന്നും പറയപ്പെട്ടവരിൽ നിന്നും ആഫിയത്താക്കണമല്ല. ക്യാൻസർ സുഖപ്പെടുത്തണം റബ്ബേ. കിഡ്നിയുടെ തകരാറ് മാറ്റണം റബ്ബേ. ഹാർട്ടിന്റെ ബ്ലോക്ക് നീക്കണം റബ്ബേ. ഹാർട്ടിന് ഓട്ടയുള്ള കുട്ടികളെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. ബാംഗ്ലൂരിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ഒന്നുമില്ലാതെ റഹ്മത്തുൽ ലിലാലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ ആഫിയത്താക്കണം അല്ലാ. ഹാർട്ട് ശരിപ്പെടുത്തണം റബ്ബെ. അർഹമുർ റഹീമായ അൽ മലികുൽ ജബ്ബാറായ റബ്ബെ. ബ്രെയിൻ ട്യൂമർ സംഭവിച്ചവരുണ്ട്, സുഹത്താക്കണമല്ല, ശിഫയാക്കണമല്ല. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകണം റബ്ബെ, കേൾവി നൽകണം റബ്ബെ. സംസാരിക്കാത്ത കുട്ടികളെ സംസാരിപ്പിക്കണം റബ്ബെ, നടക്കാത്ത കുട്ടികളെ നടത്തണം റബ്ബെ, മന്ദബുദ്ധി ശരിപ്പെടുത്തണം റബ്ബെ, ദൈവ ഭക്തി സുഖപ്പെടുത്തണം റബ്ബെ. അർഹമുർ റഹീമായ അൽ മലികുൽ ജബ്ബാറായ റബ്ബെ. കിഡ്നിക്ക് തകരാറുള്ളവരുണ്ട്, നീ ആഫിയത്താക്കണം റഹ്മാന്. ഡയാലീസ് ചെയ്തിട്ട് ഇന്ന് ഒരു പ്രാവശ്യം ഡയാലീസ് ചെയ്തിട്ട് 1 വയസ്സും 4 മാസമേ ആയ കുട്ടിനെ ICU നിന്ന് കൊണ്ടുവന്ന് മുഖമൊക്കെ പൊട്ടിയ അവസ്ഥയിൽ അല്ലാഹുവേ ശിഫയാക്കണം റഹ്മാന്, ആഫിയത്താക്കണം അല്ലാ. ഞങ്ങളിൽ ഒരാളെയും ICU-യിലും വെന്റിലേറ്ററിലും ആക്കല്ല റബ്ബേ. ഹോസ്പിറ്റലിലും നെടുറോട്ടിലും ഞങ്ങളെ മൗത്താക്കല്ല റബ്ബേ. ആ നിലയ്ക്ക് ഹോസ്പിറ്റലിലും ICU-യിലും വെന്റിലേറ്ററിലും ഒക്കെ കിടപ്പുള്ള ഞങ്ങളെ പ്രിയപ്പെട്ടവരുണ്ട് രോഗികളായിട്ട്, നീ ശിഫയാക്കണം റഹ്മാന്. കാലിന് ക്യാൻസർ വന്ന് മുറിച്ചു മാറ്റാൻ പറഞ്ഞവരുണ്ട്. കാലിന്റെ ഞരമ്പിൽ ചുരുണ്ട് കയറിയിട്ട് 2 ഓപ്പറേഷൻ കഴിഞ്ഞു, ഇനിയും ഓപ്പറേഷന് വിധിക്കപ്പെട്ടിട്ടുണ്ട്. കൈലവീക്ക ക്യാൻസർ വന്നിട്ട് 24 വയസ്സുള്ള സ്കൂൾ അധ്യാപകൻ ഡോക്ടർമാരുടെ ചികിത്സ വേണ്ട, സ്വലാത്ത് കൊണ്ട് സുഖപ്പെടുമെന്ന് പ്രതീക്ഷിച്ച് നിന്റെ ഹബീബായ തങ്ങളെ ആശ്രയിച്ചിട്ട് മിസ്കിൻമാരായ ഞങ്ങളെ മജ്ലിസുകളിൽ പങ്കെടുക്കുന്നുണ്ട്, കൂടുന്നുണ്ട് റബ്ബേ. കൈവിടല്ല റബ്ബേ, ഹൈബാക്കല്ല റബ്ബേ, ആഫിയത്താക്കണം റബ്ബേ, ഏറ്റെടുക്കണം റബ്ബേ, ആശിഫ നൽകണം റബ്ബേ, സലാമത്താക്കണം റഹ്മാന്. ആ നിലക്ക് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അസ്ഥിതേയ്മാനം വന്നിട്ട് ഊരവേദന കൊണ്ടും കൈകാൽ കടച്ചിൽ കൊണ്ടും വിഷമിച്ചിട്ട്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബഹ്റൈനിൽ പോകുന്ന തൊട്ട് മുമ്പുള്ള ചൊവ്വാഴ്ച ചെറിയ പി ഉസ്താദിന്റെ നാട്ടിൽ കൊടുവള്ളിക്കടുത്ത് കരുവമ്പയിൽ പരിപാടിക്ക് പോയപ്പോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയ പൊരയിൽ 2 മാസമായ ചെറിയ 2 മാസമായ കുട്ടിനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞ്, ഹൈ ഷുഗറാണ് തങ്ങളെ 700 ഉണ്ടായിരുന്നു, ഇപ്പൊ 600-500 ലൈക്കണ് ദ്വാരക്കണമെന്ന്. വേറൊരു കുട്ടിനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അതാ ഹൈ ഷുഗറായിട്ട് ഒരു കുട്ടിനെ ബായാറിൽ കൊണ്ടുവന്നിട്ട് കണ്ണന്റെ കൃഷ്ണമണി പോലും വെള്ളയായിട്ട് കാഴ്ച തീരെയില്ലാത്ത അവസ്ഥയിൽ. അർഹമുർ റഹീമായ റബ്ബേ. സ്വലാത്തിന് സംബന്ധിക്കാൻ പറഞ്ഞിരുന്നു, അവര് സ്വലാത്തിന് കൂടിയിട്ട് കണ്ണിൽ 80% ഇപ്പൊ കാഴ്ച ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന സന്തോഷം കഴിഞ്ഞ സമയങ്ങളിലെ സ്വലാത്തിൽ അറിയിച്ചിരുന്നു. അർഹമുർ റഹീമായ അൽ മലികുൽ ജബ്ബാറായ റബ്ബേ. ഷുഗർ പ്രയാസപ്പെടുത്തുന്നവരുണ്ട്, നോർമലാക്കണം റബ്ബേ. കൊളസ്ട്രോൾ നോർമലാക്കണം റബ്ബേ. BP നോർമലാക്കണം റബ്ബേ. അർഹമുർ റഹീമായ അൽ മലികുൽ ജബ്ബാറായ അല്ലാഹ് ഇങ്ങനെ ശാരീരിക മാനസിക രോഗങ്ങളാൽ കാല് മുറിച്ചു മാറ്റാൻ പറഞ്ഞവര്, കാലിന്റെ വിരൽ മുറിച്ചു മാറ്റിയവര്, കാലിന്റെ തൊട മുറിച്ചു മാറ്റാൻ പറഞ്ഞവര്, സ്തനമെടുത്തു കളയാൻ പറഞ്ഞവര്, നാവിന് ക്യാൻസർ വന്നിട്ട് നാവ് കട്ട് ചെയ്യാൻ പറഞ്ഞ ചെറുപ്പക്കാരനുൾപ്പെടെ ദ്വാരക്കാൻ ഏൽപ്പിച്ച്, അല്ലാ നീ ഷാഫിയാണ് റബ്ബ്, നീ കാഫിയാണ് റബ്ബ്, ശിഫാവിന്റെ ഔദാര്യമാണ് റബ്ബ്. റഹ്മത്തുൽ ലിലാലമീൻ അസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ആര് എന്ത് രോഗത്താൽ വിഷമിക്കുന്നോ നീ സുഖം നൽകണമല്ല. ഓപ്പറേഷനില്ലാതെ സുഖം നൽകണം റബ്ബേ. അവയവം മുറിക്കാതെ സുഖപ്പെടുത്തണം റബ്ബേ. നീ സലാമത്താക്കണം റബ്ബേ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഞങ്ങളെ സ്ഥാപനങ്ങൾ കടത്തിലുണ്ട്. ഞങ്ങൾ കല്യാണം, പെൺകുട്ടികളെ കല്യാണത്തിലും വീട് നിർമ്മാണം നടത്തിയിട്ടും മറ്റ് ബിസിനസ്സിൽ ചതിക്കപ്പെട്ടിട്ടും പല നിലക്കും കടത്തിൽ കുടുങ്ങിയവരുണ്ട്. അല്ലാ നീ ചോദിച്ചാൽ മടുപ്പില്ലാത്തവനാണ്, കൊടുത്താൽ തീരാത്ത ഖജനാവിന്റെ മാലിക്കുൽ മുലൂക്കാണ്. സകല കടങ്ങളും വീട്ടാനുള്ള ഖൈറിന്റെ വഴികൾ ഞങ്ങൾക്കും അവർക്കും നീ എളുപ്പമാക്കണം റബ്ബേ. ഹക്കുകളോടെ ഞങ്ങളിൽ
ഒരാളെയും നീ മൗത്താക്കല്ലറപ്പ്, രോഗികളാക്കല്ലറപ്പ്, ഇസ്സത്ത് തകർക്കല്ലറപ്പ്, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ലോ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ ഞങ്ങളെ അയിപ്പാക്കല്ലോ. ആരും ഞങ്ങളെ കൈവടിഞ്ഞാലും ഉറപ്പാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ലോ റഹ്മാന്. എല്ലാ സ്ഥലത്തും നീ ഞങ്ങൾക്ക് തുണയാകണം റബ്ബ്. ആരുമില്ലാത്ത ഖബറിൽ നീ ഞങ്ങൾക്ക് തുണയാകണം റബ്ബ്. അപകടങ്ങളിൽ നിന്ന് കാക്കണമല്ലോ, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണം റബ്ബ്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണം റബ്ബ്, കീറി മുറിക്കുന്ന മാരകമായ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെയും പറയപ്പെട്ടവരെയും നീ കാത്തു സലാമത്തിലാക്കണം റബ്ബ്. ഞങ്ങളിൽ ഒരാളെ ഐസിയുവിലും വെന്റിലേറ്ററിലും ആക്കല്ലാ, ഹോസ്പിറ്റലിലും നടുറോട്ടിലും ഔത്താക്കല്ലാ, അപകടത്തിൽപ്പെടുത്തല്ല റബ്ബെ. നീ ഞങ്ങളെ ഏറ്റെടുക്കണം റബ്ബെ. ഞങ്ങളെ ശരീരം കീറി മുറിക്കേണ്ട അവസ്ഥയിൽ, ഞങ്ങളെ ശരീരം ഒരു അന്യ സ്ത്രീ സ്പർശിക്കേണ്ട അവസ്ഥയിൽ, റഹ്മുറഹിമായ അല്ലാഹ് ഞങ്ങളെ ശരീരം ഞങ്ങൾ ഖൈറായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ മുഹബ്ബീങ്ങളിൽ ഞങ്ങൾ വേർപിരിയുന്ന സമയത്തിന് പകരം ഐ സിയുവിൽ ആരുടെയോ മുമ്പിൽ വെച്ച് ആരുമറിയാതെ മൗത്താകുന്ന ശ്വാസമടങ്ങുന്ന അവസ്ഥ നീ ഞങ്ങൾക്ക് പരീക്ഷണമായി വെക്കല്ലാഹിമായ റബ്ബെ. കല്യാണം കഴിച്ച് വർഷങ്ങളായി മക്കളില്ല, വിഷമിച്ച് വിഷമിച്ച് നിന്റെ ഹബീബായ തങ്ങളെ കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ സ്വലാത്തിൽ കൂടി മക്കളെ കിട്ടിയ സന്തോഷം അറിയിച്ചിട്ടുണ്ട്, പല വിഷമങ്ങളും സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ആരും മക്കളുണ്ടാകൂല, ഡോക്ടർമാരുടെ പ്രതീക്ഷയിലല്ല മക്കളെ തരുന്നത്, നീയാണ്, നിന്റെ ഹബീബായ തങ്ങൾ അതിന് കാരണമാണ്. ഭാര്യയ്ക്ക് പ്രശ്നം, ഭർത്താവിന് പ്രശ്നം, ഹബീബായ തങ്ങളെ കൊണ്ട് നീ പരിഹരിച്ചിട്ട് മക്കളില്ലാത്ത ദമ്പതികൾക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്ക് ഹൈറായ മക്കളെ നൽകണം അല്ലാ. ഉള്ള മക്കളെ സ്വാലഹീങ്ങളാക്കണം റബ്ബ്. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം റബ്ബ്. ഓപ്പറേഷനെ തൊട്ട് കാക്കണം റബ്ബ്. ഞങ്ങളുടെ മക്കൾക്ക് പഠനത്തിൽ ഉയർച്ച നൽകണം അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ മക്കളാക്കി തരണം റബ്ബ്. മക്കളെ കൊണ്ട് ദുഷ്പേര് വരുന്ന ഒരവസ്ഥ, ഭാര്യമാരെ കൊണ്ട് ദുഷ്പേര് വരുന്ന കുടുംബത്തെ കൊണ്ട് ഞങ്ങളിൽ ഒരാൾക്കും വെക്കല്ല റബ്ബ്. ഞങ്ങളെയും അവരെയും നന്നാക്കണം. അർഹമുറഹിമായ അല്ലാ. സിഹ്റ് കൊണ്ട് ഞെരുങ്ങുന്നവരുണ്ട്, ദർസം മുടങ്ങുന്നവരുണ്ട്, സ്ഥാപനത്തിൽ പ്രയാസം സിഹ്റ് കൊണ്ട്, കുടുംബം ചിന്ന ഭിന്ന, യുദ്ധത്തിന് കോട്ടം, രോഗം കൊണ്ടുള്ള വിഷമം, അപകടം സംഭവിച്ച് ആര് ഏത് സിഹ്റ് കൊണ്ട് ഞെരുങ്ങുന്നു, നിന്റെ പരിശുദ്ധരായ അസ്ഹാബുൽ ബദറിന്റെ ജാഹ് കൊണ്ട് റഹ്മത്തുല്ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സറഫ് കൊണ്ട് സകല സിഹ്റും ഞങ്ങളിൽ നിന്ന് ഈ സ്ഥാപന മജ്‌ലിസിൽ, ഈ മുബാറക്കായ മുത്തവറക്കായ മജ്‌ലിസിൽ നിന്റെ ഹബീബായ തങ്ങളെ കൊണ്ട് ഞങ്ങളിൽ നിന്ന് സകല സിഹ്റും ബാത്തിലാക്കണം റബ്ബ്. അതിനെ നശിപ്പിക്കണം റബ്ബ്. ശൈത്താനെ ഹലാക്കാക്കണം റബ്ബ്. സാഹിരീങ്ങൾ, ഹാസിദീങ്ങൾ, വാലിമീങ്ങൾ, കുഫാരീങ്ങൾ, ഫത്താനീങ്ങൾ, മുഫ്സിദീങ്ങൾ, മുത്തക്കപ്പിരിങ്ങൾ, മുബത്തദീങ്ങൾ ഉൾപ്പെടെയുള്ള സകല ആദായങ്ങളെ സിഹ്റിൽ നിന്നും ഞങ്ങളെയും പറയപ്പെട്ടവരെയും നീ കാത്തു സലാമത്തിലാക്കണം റബ്ബെ. ഞങ്ങളെ പഠനത്തിൽ, ഞങ്ങളുടെ ദർസിൽ, എൽമിൽ, സ്ഥാപനങ്ങളിൽ, വാഹനങ്ങളിൽ, കൃഷിയിൽ, ഭാര്യമക്കളിൽ, ജോലിയിൽ, ബിസിനസിൽ നീ നൽകിയ മുഴുവത്തിൽ പ്രത്യേകിച്ച് ഇവിടെ കൂടിയവരിൽ വലിയ ബറക്കത്ത് നൽകണമല്ല, നിന്റെ റഹ്മത്തിനാൽ പൊതിയണമല്ല. എന്ത് ഹൈറായ നീയത്തോടെ ഈ മജ്ലിസിലുണ്ടോ ഞങ്ങളെ പ്രിയപ്പെട്ട മന്ത്രിമാരടക്കം, ആലിമീങ്ങൾ, അബ്ബാസ് ഉസ്താദ് അടക്കം, ഞങ്ങളെ ബഹുമാനപ്പെട്ട അബുദാബിയിൽ നിന്ന് വന്ന ഞങ്ങളെ പ്രിയപ്പെട്ട സ്നേഹിതനടക്കം, അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് ഖൈറായ ഉദ്ദേശം പൂർത്തിയാക്കണം റബ്ബെ. വിഷമങ്ങൾ തീർക്കണമല്ല, രോഗം സുഖപ്പെടുത്തണമല്ല, ബുദ്ധിമുട്ടിൽ നിന്ന് സലാമത്ത് നൽകണം റബ്ബെ. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് ഞങ്ങളെ വന്ദ്യരായ പിതാക്കളും പിതാക്കുപ്പാപ്പമാരടക്കം, ഞങ്ങളെ ഇഷ്ടജനങ്ങൾ, ഞങ്ങളെ സ്നേഹികൾ, ഇന്നലെ മേർക്കളയിൽ ഞങ്ങൾ സന്ദർശനം നടത്തിയ അതാ മൗത്തായി പോയ ചെറുപ്പക്കാരടക്കം, അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, ഖബറിനെ സന്തോഷത്തിലാക്കണമല്ല, മാഫിറത്ത് നൽകണമല്ല, ദറജ ഉയർത്തണമല്ല. ഞങ്ങളെയും അവരെയും സകല മുഹബ്ബുകളെയും റഹ്മത്തുല്ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശറഫുക തങ്ങളെ ദിവാറിലായി നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരണം റഹ്മാന്. കുടുംബ ജീവിതത്തിൽ പ്രശ്നം, ഭാര്യയും ഭർത്താവും പ്രശ്നം, തമ്മിൽ തമ്മിൽ അനാവശ്യ ബന്ധങ്ങളും അനാവശ്യ സ്നേഹങ്ങളും അവിഹിത ബന്ധങ്ങളും എല്ലാ ഹറാമിന്റെ ബന്ധങ്ങളും സ്നേഹങ്ങളൊക്കെ എടുത്തു മാറ്റിയിട്ട് നീ പൊരുത്തപ്പെട്ട നിലയ്ക്ക് ഇൽഫത്താക്കണമല്ല, മഹബത്തിലാക്കണമല്ല, കുടുംബജീവിതത്തിൽ സന്തോഷം നൽകണമല്ല. ജയിലുകളിലും കള്ളക്കേസിലും പെട്ടവരുണ്ട്, നീ രക്ഷപ്പെടുത്തണം റഹ്മാന്. ഗൾഫ് നാട്ടിൽ ഉൾപ്പെടെ സലാമത്താക്കണം റബ്ബെ. വിദേശ നാട്ടിൽ പ്രത്യേകിച്ച് സൗദിയിൽ നിസാഖാത്തിന്റെ വിഷയത്തിൽ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, അവരുടെയൊക്കെ ഗൾഫ് നാട്ടിൽ ഉൾപ്പെടെയുള്ള സഹോദരന്മാര് ഇത് ലൈവായിട്ട് ശ്രദ്ധിക്കുന്നവരുണ്ട്. ഞങ്ങളെ സലാത്ത് മജ്‌ലിസിൽ സ്ഥിരമായിട്ട് വരുന്ന
മുഹിമ്മാത്തിന്റെ സലാമും മറ്റുള്ള പ്രവർത്തകരും കർണാടകയിലെ ഈ സുന്നത്ത് ജമാഅത്തിന്റെ സന്ദേശങ്ങൾ എത്തിക്കുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അർഹമു റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബ്, വിഷമങ്ങൾ തീർക്കണം റഹ്മാന്, എല്ലാ വിഷമങ്ങളും തീർക്കണം റഹ്മാന്. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ പ്രയാസപ്പെടുന്നവര്, ഗൾഫിലേക്ക് പോകാൻ പ്രയാസപ്പെടുന്നവര്, പെൺകുട്ടികളെ കല്യാണത്തിന് ഞെരുങ്ങുന്നവര്, എല്ലാം എളുപ്പമാക്കണമല്ല, സന്തോഷത്തിലാക്കണമല്ല, വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണമല്ല. അർഹമു റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബ്, ഹബീബായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി അല്ലാഹു അലൈഹി വസല്ലം, തങ്ങളെ മഹബത്ത് വെക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയ ഈ മഹത്തായ സദസ്സിൽ എത്ര വലിയ തെറ്റ് ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിലും റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് മാപ്പാക്കിയിട്ട് തങ്ങളെ പല പ്രാവശ്യം കാണിച്ചു തരണം അല്ലാ, അവിടുത്തെ മുഹബീങ്ങളാക്കണമല്ലോ, അവിടുത്തെ സിയാറത്ത് ചെയ്യാനും ഹജ്ജും ഉംറയും മക്ബൂലായ നിലക്ക് നിർവഹിക്കാനും ഞങ്ങൾക്കും അതിനുദ്ദേശിച്ച സകലർക്കും പറയപ്പെട്ടവർക്കും നീ അവസരങ്ങൾ എത്തിയേറ്റിത്തരണം റഹ്മാനേ. ഇല്ല, ഞങ്ങൾക്ക് കൂടുതൽ ആഗ്രഹങ്ങളില്ല, ഞങ്ങൾക്ക് മരണം വരെ, ശ്വാസമടങ്ങുന്നത് വരെ സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്തിൽ നിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യമല്ലാതെ മറ്റൊരു ഭൗതിക താല്പര്യവും ഞങ്ങൾക്കില്ല റബ്ബാകുന്ന നിനക്കറിയാം റഹ്മാനെ. ഞങ്ങളെ നീ ഏറ്റെടുക്കണം റഹ്മാനെ, നിന്റെ പൊരുത്തത്തിൽ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഞങ്ങളെ സ്ഥാപനങ്ങളൊക്കെ തായാറ് മുജമ്മഴും അൽമദീനയും മറ്റ് സ്ഥാപനങ്ങളും മദഹറും സഅദിയയും മർക്കസും അടക്കം എല്ലാ സ്ഥാപനങ്ങളെയും സുന്നത്ത് ജമാഅത്തിന്റെ സകല സ്ഥാപനങ്ങളെയും നീ പൊരുത്തപ്പെട്ട നിലക്ക് വളർത്തിത്തരണം റഹ്മാനെ, ഉയർത്തിത്തരണം റഹ്മാനെ. അതിൽ നിന്ന് പഠിച്ചു വളർന്ന മക്കളെ സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങളും ആലിമീങ്ങളുമാക്കണം റഹ്മാനെ. നിന്റെ പൊരുത്തത്തില് ആഫിയത്തുള്ള ദീർഘായുസ് നൽകിയിട്ട് എപ്പോഴാണോ നീ ഞങ്ങൾക്ക് നിശ്ചയിച്ച ടൈം, ആ ടൈം ഞങ്ങൾക്ക് വരുമ്പോ ഞങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ തെറ്റ് ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിലും റബ്ബാകുന്ന നീ മജ്ലിസ് കാരണം മിസ്കീൻമാരായ ഞങ്ങൾക്ക് മാപ്പാക്കിയിട്ട് തങ്ങളങ്ങനെ മലായിക്കത്ത് കാണിക്കുമ്പോ ഹാദാ സയ്യിദി മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഈമാനോടെ തബസ്സുമിൽ മൗത്താകാൻ ഈ മജ്ലിസ് ഞങ്ങൾക്ക് കാരണമാക്കണം അല്ലോ. ഞങ്ങൾ ആഖിബത്ത് നന്നാക്കണം റബ്ബേ, ഈമാൻ സലാമത്തിലാക്കണം റബ്ബേ, ഖബറിൽ ആദാമിൽ നിന്ന് രക്ഷപ്പെടുത്തണം റബ്ബേ, ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണം റബ്ബേ, ഞങ്ങളെ സ്നേഹിച്ചവരെ നീ സ്നേഹിക്കണം റബ്ബേ, നീ ഏറ്റെടുക്കണം റഹ്മാന്. റബ്ബനാ അത്തിനാ ഫി ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. وَفِي لَنَا وَلِوَالِدَيْنَا